നമസ്കാരം, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് വീട്ടിൽ ഓറഞ്ച് എങ്ങനെ വളർത്താം എന്നതിനെ കുറിച്ചാണ്. ഇത് കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഓറഞ്ചിൻ്റെ വിത്തുകളാണ്. ഓറഞ്ച് തൊളി പൊളിച്ച് ഇതുപോലെ വിത്തുകൾ എടുത്ത് വെക്കണം. ഇതുപോലെ ടിഷ്യൂ പേപ്പറോ എന്തെങ്കിലും എടുത്ത് വിത്തുകൾ നല്ലോണം തുടച്ചെടുക്കുക. കയ്യിൽ സ്ലിപ്പാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് തുടച്ചെടുക്കാനായിട്ട് പറയുന്നത്. കയ്യും നല്ലതായിട്ട് തുടച്ചെടുക്കണം. അടുത്ത സ്റ്റെപ്പ് എന്തെന്ന് വെച്ചാൽ, ഇതുപോലെ എടുത്തിട്ട് അതിന് പുറത്തൊരു വെള്ള തൊലിയുണ്ടാകും, അത് പൊളിക്കുക എന്നതാണ്. ഇതുപോലെ കൂർത്ത ഭാഗം നോക്കി അത് നഖം കൊണ്ട് നല്ലോണം പൊളിച്ചെടുക്കാം. ഈ വിത്തിൻ്റെ അകത്ത് പുറത്തൊരു തൊലി ഉണ്ടാകാതെ ഇതുപോലെ പൊളിച്ചെടുക്കണം. വെള്ളം അത് ഇതിൻ്റെ അകത്ത് കയറുന്നതിന് കൊണ്ടാണ് ഇതുപോലെ പൊളിച്ചെടുക്കുക. നന്നായിട്ട് പൊളിച്ചെടുക്കുക. ഇതുപോലെ തന്നെ എല്ലാ വിത്തുകളും പൊളിച്ചെടുക്കണം. ഈ കൂർത്ത ഭാഗം വെച്ച് വേണം പൊളിച്ചെടുക്കാൻ. ഇതുപോലെ എല്ലാ വിത്തുകളും പൊളിച്ചെടുക്കാം. പൊളിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്ത്, ഈ ടിഷ്യൂ റോള് കടയിൽ കിട്ടുന്നതാണ്, ആ ടിഷ്യൂ റോളിൽ കുറച്ച് പേപ്പർ എടുത്ത് ഇതുപോലെ വെക്കണം. അതിൻ്റെ പുറത്തേക്ക് പൊളിച്ചെടുത്ത വിത്തുകൾ ഇതുപോലെ നിരത്തി വെക്കണം. വിത്തുകൾ തമ്മിൽ കൂട്ടിമുട്ടാതെ നോക്കണം. വിത്തുകൾ ഒരു ഇഞ്ചെങ്കിലും ദൂരത്തിൽ അത് കഴിഞ്ഞതുപോലെ ടിഷ്യൂ പേപ്പർ മടക്കി വെച്ചിട്ട് ടിഷ്യൂ പേപ്പർ നന്നായിട്ട് നനച്ചെടുക്കണം. വെള്ളം തളിച്ച് നല്ലോണം തളിച്ച് നനച്ചെടുക്കുക. ടിഷ്യൂ പേപ്പർ നല്ലോണം നനഞ്ഞിരിക്കണം. വെള്ളം കൂടുതലാവാൻ പാടില്ല, അതായത് ഒഴുകാതിരിക്കുക സൂക്ഷിക്കുക. പക്ഷെ നനവ് കുറഞ്ഞു പോകരുത്, നനവ് കൂടിയും പോകരുത്. അതിന് നടക്കുന്ന എയർ പോക്കറ്റ്സ് ഒക്കെ കളയുക. നന്നായിട്ട് എയർ പോക്കറ്റ്സ് ഒന്നും ഇല്ലാത്ത വിധത്തിൽ നോക്കിയെടുക്കണം. അടുത്തതായി ഞങ്ങൾക്ക് ഒരു ഇതുപോലെ എടുത്തതിന് ശേഷം ഒരു എയർ ടൈറ്റ് ബോക്സ്, അതായത് കാറ്റ് കടക്കാൻ പറ്റാത്ത ഇതുപോലത്തെ ഏതെങ്കിലും ഒരു ബോക്സോ എയർ ടൈറ്റ് ജാറോ എടുക്കുക. ഒരു ഡബ്ബി ആയാലും മതി, കാറ്റ് കയറാതെ സൂക്ഷിക്കണം. അതാണ് ഇതിൻ്റെ ഇത്. ഈ നമ്മൾ ചെയ്ത ഈ ടിഷ്യൂ പേപ്പർ ഈ ഡബ്ബിയുടെ ഇതുപോലെ വെച്ചിട്ട് നനവ് കറക്റ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം അടച്ചു വെക്കാനായിട്ട്. എയർ ടൈറ്റ് ജാറോ ഡബ്ബിയോ മതിയാകും. ചെറിയ
ചെറിയ ടപ്പിയ മതിയാവും. ഇതിൻ്റെ പുറത്ത് നമ്മൾ വെച്ച ഡേറ്റ് കുറിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലാവത്തില്ല എപ്പോഴാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ഇത് നമ്മൾ രണ്ടാഴ്ച വെച്ചതിന് ശേഷം, രണ്ടാഴ്ച കഴിഞ്ഞ ശേഷമുള്ള ഒരു ഡപ്പിയാണ് ഇത്. ഇത് ഞാൻ രണ്ടാഴ്ചക്ക് മുമ്പ് വെച്ചിരുന്നതാണ്. കണ്ടോ, ഇത് നല്ലോണം വേരൊക്കെ വന്ന് ഇരിക്കുകയാണ്. ഇതുപോലെ വെച്ചത് കാറ്റും വെളിച്ചവും കിടക്കാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് വെച്ചിരിക്കുന്നു. രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതുപോലെ വേര്, നല്ലോണം വേര് വന്നിരിക്കും. കണ്ടോ, ഇതുപോലെ രണ്ടാഴ്ച മുമ്പ് വെച്ചിരുന്ന ഓറഞ്ചിൻ്റെ വിത്തുകളാണ് ഇവ. നല്ലോണം വേര് വന്നിരിക്കുന്നു. സൂക്ഷിച്ച് വേര് പൊട്ട് പോവാത്ത രീതിയിൽ വേണം ഇത് ഇതുപോലെ എടുക്കാനായിട്ട്. കണ്ടു എത്ര നന്നായിട്ടാണ് വേര് വന്നിരിക്കുന്നത്. ഇതുപോലെ സൂക്ഷിച്ച് വേണം എടുക്കാൻ, ഇല്ലെങ്കിൽ വേര് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കണ്ടു എത്ര നന്നായിട്ടാണ് വേര് വന്നിരിക്കണം. ഈ ടിഷ്യൂ പേപ്പർ മെത്തേഡ് വളരെ നല്ലതാണ്. കണ്ടോ, ടിഷ്യൂ പേപ്പർ ഏത് കടയിൽ നിന്ന് വേണമെങ്കിലും കിട്ടുന്നതാണ്. ടിഷ്യൂ റോൾ ആയാലും മതി. കണ്ടോ, എല്ലാ വിത്തുകളിലും ഇതുപോലെ വേര് വന്നിരിക്കും. ഇനി ഈ വിത്തിനെ നമുക്ക് മണ്ണിലേക്ക് മാറ്റാം. ഞാനൊരു ചെറിയ ഐസ്ക്രീം ടബിൽ മണ്ണ് നിറച്ച്, സാധാ മണ്ണും ഇച്ചിരി എന്തെങ്കിലും നമ്മുടെ കമ്പോസ്റ്റോ ചാണകപ്പൊടിയോ ചേർത്ത് കലക്കിയതാണിത്. അടിയിൽ ഹോൾ ഇട്ടിട്ടുണ്ട്. നല്ല ഡ്രെയിനേജ് ഇരിക്കണം. ഡ്രെയിനേജ് ഞങ്ങൾ കൊടുക്കണേ ഓറഞ്ച് ഡ്രെയിനേജ് ഇഷ്ടപ്പെടുന്ന ഒരു തൈയാണ്. ഇതുപോലെ മണ്ണിൽ കുഴിച്ചിടാം നമുക്ക്. സൂക്ഷിച്ച് വേണം ചെയ്യാൻ, ഇല്ലെങ്കിൽ വേര് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. മണ്ണിൽ കുഴിച്ചിട്ടത് ശേഷം വെള്ളം പതുക്കെ തളിച്ചു കൊടുത്ത് വെള്ളം നനയ്ക്കണം, അല്ലെങ്കിൽ വിത്ത് തൻ്റെ സ്ഥാനം മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പതുക്കെ വെള്ളം നനച്ചു കൊടുക്കാനായിട്ട്. ഇതുപോലെ പതുക്കെ വെള്ളം തളിച്ച് നനച്ചു കൊടുക്കണം. ഇതിപ്പം നനവ് എല്ലാ ദിവസവും നനവുണ്ടോ എന്ന് നോക്കി തളിച്ചു കൊടുക്കേണ്ടതാണ്. ഇതുപോലെ വെച്ച് രണ്ടാഴ്ച കഴിഞ്ഞ ഒരു മൂസമ്പി തൈയാണ് ഇത്. ഇത് ഓറഞ്ച് അല്ല, മൂസമ്പിയാണ്. ഇതേ രീതിയിൽ ഞാൻ ചെയ്തെടുത്തതാണ്. ഇതിപ്പം ഒരു 9-10 ദിവസം കഴിഞ്ഞ ഒരു ചെടിയാണ് ഇത്, മൂസമ്പി ചെടി. ഇതേ രീതിയിൽ ചെയ്തതാണ്. നിങ്ങൾ ഇതുപോലെ തന്നെ വീട്ടിൽ ഓറഞ്ച് വളർത്താം. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക.